ഹലോ ഫ്രണ്ട്സ്, റെഡ് റോസ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡ് ഉണ്ടയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ റെസിപ്പിയിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ്: ഒരു പാക്കറ്റ് ബ്രെഡ്, ഒരു കപ്പ് തേങ്ങ ചിരകിയത്, ഒരു കോഴിമുട്ട. ഒരു പാക്കറ്റ് ബ്രെഡിന് ഒരു കോഴിമുട്ടയാണ് എടുക്കുക. ഏലക്ക പൊടിച്ചത്, ആവശ്യത്തിന് പഞ്ചസാര. നമുക്കിത് തയ്യാറാക്കാം. ഇതുപോലെ ബ്രെഡിൻ്റെ സൈഡൊക്കെ കളഞ്ഞു കൊടുക്കുക. ഒരു ബൗൾ എടുത്ത് അതിലേക്ക് ബ്രെഡ് സ്ലൈസസുകൾ ചെറുതായി ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇതുപോലെ നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇപ്പോൾ ഇവിടെ നമ്മുടെ ബ്രെഡ് സ്ലൈസസ് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഒരു പാക്കറ്റ് ബ്രെഡിലേക്ക് ഒരു മുട്ടയെ എടുക്കാവൂ, അതിൽ കൂടുതൽ എടുക്കരുത്. ഇതിലേക്ക് ചിരകി വെച്ച തേങ്ങ കുറേശ്ശെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആദ്യം കുറച്ചിട്ട് കൊടുക്കുക, അതിനുശേഷം പിന്നെ ഇട്ട് കൊടുക്കുക. മുഴുവനായും തേങ്ങ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ആവശ്യത്തിന് പഞ്ചസാര. നമ്മുടെ മധുരത്തിനനുസരിച്ച് നമുക്ക് പഞ്ചസാരയുടെ അളവിൽ മാറ്റം വരുത്താം കേട്ടോ. കൂടുതൽ മധുരം വേണ്ടവർക്ക് കൂടുതലായിട്ട് ഇടാം. ഇതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഓവറായിട്ട് ഏലക്കപ്പൊടി ഇടരുത്. ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ മിക്സ് ഇവിടെ റെഡിയായി. ഇതുപോലെ ഈ മിക്സിൽ നിന്നും ചെറിയ ബോളുകളാക്കി എടുക്കാം. ഇഷ്ടമുള്ള വലുപ്പത്തിൽ ബോളുകളാക്കാം. ഞാനിവിടെ ചെറിയ ബോളുകളാക്കിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് മുഴുവനായും ഇതുപോലെ ചെയ്തെടുക്കാം. നമ്മുടെ മിക്സ് ഇവിടെ മുഴുവനായും ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ പാനിൽ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് അതിലേക്ക് ഈ ഓരോ ബോൾസും ഇട്ട് കൊടുക്കാം. നമ്മുടെ ഓയിൽ ഇവിടെ നല്ലവണ്ണം ചൂടായി വന്നിട്ടുണ്ട്. ഇത് ഫ്രൈ ചെയ്ത് തുടങ്ങുമ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കിതിനെ മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ബോൾസ് ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവുമ്പോഴേക്ക് മുഴുവനായിട്ടും കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ ബ്രെഡ് ഉണ്ട ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല സ്വാദിഷ്ടമായ സ്നാക്സാണിത്. നമ്മുടെ വീട്ടിലൊക്കെ പെട്ടെന്നൊരു ഗസ്റ്റ് വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്സാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.